രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഊമജ്ഞാനതിമിരന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമൃത്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസുധിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമി ഇരുനാമിനി നമാചാര്യ പാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇരുനാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ബന്ദ് ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ നഷ്ടപ്രായേഷു അഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേർഗുണാക്ഷിപ്തമതിഃ ഭഗവാൻ ബാദരായണിഃ. അദ്യഗാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേർഗുണാക്ഷിപ്തമതിഃ ഭഗവാൻ ബാദരായണിഃ. ഭഗവാൻ ബാദരായണിഃ. അദ്യഗാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയഃ. മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയഃ. ഹരേ കൃഷ്ണ. ഹരേ ഹേ പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുടെ ഗുണ അതീന്ദ്രിയ ഗുണങ്ങൾ ആക്ഷിപ്ത നിമഗ്നമായി തീരുകയാൽ മതിഹി മനസ്സ് ഭഗവാൻ പ്രബലനായ ബാദരായണിഹി വ്യാസസുതൻ അധ്യകാട് ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. മഹത്തായ ആഖ്യാനം കഥാവർണ്ണനം നിത്യം പതിവായി വിഷ്ണുജന ഭഗവത് ഭക്തർ പ്രിയ പ്രിയപ്പെട്ട. വർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീ വ്യാസദേവ പുത്രനായ ശ്രീ സുഖദേവ ഗോസ്വാമി അതീന്ദ്രിയമായി പ്രബലനായിരുന്നു എന്ന് മാത്രമല്ല ഭഗവത് ഭക്തർക്ക് അത്യന്തം പ്രിയപ്പെട്ടവനുമായിരുന്നു. പ്രകാരം അദ്ദേഹം ഈ മഹത്തായ ആഖ്യാനത്തിന്റെ ശ്രീമദ് ഭാഗവതം ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. അപ്പോ നമ്മൾ കണ്ടുവന്നത് എന്തായിരുന്നു? ശൗനകാദി മഹർഷിമാര് നൈമിഷാരണ്യത്തിൽ വെച്ച് സുതഗോസ്വാമിയോട് ചോദിക്കുകയാണ്, ജന്മനാ തന്നെ മുക്താത്മാവായിട്ടുള്ള സുഖദേവ ബ്രഹ്മർഷിക്ക് എങ്ങനെയാണ് ഈ സാഹിത്യത്തിൽ ഒരാകർഷണം ഉണ്ടായത് എന്ന്.
അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു, അതായത് മുക്താത്മാക്കൾക്ക് പോലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ ഭയങ്കരമായ ആകർഷണമാണ് ഭഗവാനോട്. അതായത് അത്തരത്തിലുള്ള ഭഗവാനെ വർണ്ണിക്കുന്ന ശാസ്ത്രങ്ങളോട് അതിയായ ആകർഷണമുണ്ട്. അത്രയും ആകർഷിക്കപ്പെടാനുള്ള കഴിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ. ഇനി ഇവിടെ പറയാണ് അങ്ങനെയുള്ള ശ്രീ സുഖദേവ ഗോസ്വാമി, ഇവിടെ ഭഗവാൻ ബാധരായണിഹി എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം പ്രബലനായ എന്നാണ്. ഭഗവത്ഗീതയിൽ ശ്രീ ഭഗവാനുവാച എന്ന് നമ്മൾ പറഞ്ഞല്ലേ, അത് 6 ഐശ്വര്യങ്ങൾ, 6 ഭഗ തികഞ്ഞവൻ എന്നുള്ള രീതിയിലാണ്. ഇവിടെ ഭഗവാൻ എന്ന് ഉപയോഗിക്കുന്നത് പ്രബലനായ എന്നാണ്. അപ്പൊ ഓരോ വാക്കിനും, അതായത് ഓരോ വാക്കിനും സംസ്കൃതത്തിൽ പല പല അർത്ഥങ്ങളാണ്. ഓരോ സന്ദർഭത്തില് അതിനനുസരിച്ച് അർത്ഥം മാറുന്നുണ്ട്. അപ്പൊ ഇവിടെ പ്രബലനായ, അതീന്ദ്രിയമായി പ്രബലനായ വ്യക്തിയാണ് സുഖദേവ ബ്രഹ്മർഷി എന്ന് പറയുന്നു. അങ്ങനെയുള്ള സുഖദേവ ബ്രഹ്മർഷി ഈ ശിക്ഷണം, അതായത് ശ്രീമദ് ഭാഗവതത്തിന്റെ ശിക്ഷണത്തിൽ ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്. ഭാഗവതം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ച് തന്റെ മാതാവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ശ്രീ സുഖദേവ ഗോസ്വാമി മുക്താത്മാവായിരുന്നു എന്ന് ബ്രഹ്മവൈവർത്ത പുരാണം നിഷ്കർഷിക്കുന്നു. ജനനശേഷം തന്റെ പുത്രൻ ഗൃഹത്തിൽ വസിക്കുകയില്ലെന്ന് വ്യാസദേവനെ അറിയാമായിരുന്നു. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ ബാലനെ ആകർഷിതനാക്കി തീർക്കുവാൻ വേണ്ടി വ്യാസദേവൻ അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതത്തിന്റെ സാരസംഗ്രഹം പകർന്നു നൽകി. ശ്രീ സുഖദേവ ഗോസ്വാമി ജനനത്തിന് ശേഷം ശ്രീമദ് ഭാഗവത വിഷയങ്ങളെ യഥാർത്ഥ ശ്ലോക പാരായണം വഴി അധികതരമായി അഭ്യസിച്ചു. അപ്പോ വ്യാസദേവന് തന്നെ നന്നായി അറിയാമായിരുന്നു തന്റെ പുത്രൻ ജനിച്ചു കഴിഞ്ഞ. കാരണം എന്തുകൊണ്ടാണ്? 16 വർഷം പുറത്തു വരാതെ മായ പിടിക്കുന്നു പറഞ്ഞ് പേടിച്ച് അകത്തിരിക്കുകയായിരുന്നു ആളല്ലേ. അപ്പൊ പിന്നെ ഉറപ്പായിട്ടും പുറത്തു വന്നു കഴിഞ്ഞാല് സുഖദേവ ബ്രഹ്മർഷി അവിടെ ഇരിക്കില്ല എന്ന് വ്യാസദേവന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അതീന്ദ്രിയമായിട്ടുള്ള സാഹിത്യത്തിൽ ആ ബാലനെ ഏർപ്പാട് ചെയ്യാൻ, അതായത് എൻഗേജ് ചെയ്യിപ്പിക്കാൻ സുഖദേവ ബ്രഹ്മർഷി അങ്ങനെയുള്ള സേവനത്തിൽ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു വ്യാസദേവൻ. അങ്ങനെ ഭാഗവതത്തിന്റെ സാരസംഗ്രഹം വ്യാസദേവൻ സുഖദേവ ബ്രഹ്മർഷിക്ക് പകർന്നു നൽകി എന്നാണ് പറയുന്നത്. സുഖദേവ ഗോസ്വാമി ജനനത്തിന് ശേഷം ശ്രീമദ് ഭാഗവത വിഷയങ്ങളെ യഥാർത്ഥ ശ്ലോക പാരായണം വഴി അധികതരമായി അഭ്യസിച്ചു. പൊതുവെ മുക്താത്മാക്കൾ പരമപരിപൂർണതയുമായി ഒന്നായി തീരുക എന്ന ഏകാത്മ വീക്ഷണത്തോടെ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആസക്തി ഉള്ളവരായിരുന്നു. എന്നാൽ വ്യാസദേവനെ പോലുള്ള ശുദ്ധ ഭക്ത സംസർഗത്താൽ മുക്താത്മാക്കൾ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകർഷിതരായി തീരുന്നു. ശ്രീ നാരദന്റെ കൃപയാൽ ശ്രീ വ്യാസദേവന് ശ്രീമദ് ഭാഗവതം എന്ന മഹാ ഇതിഹാസ കാവ്യം രചിക്കുവാൻ കഴിഞ്ഞു. വ്യാസദേവന്റെ കൃപയാൽ ശ്രീല സുഖദേവ ഗോസ്വാമിക്ക് ഭാഗവത പൊരുൾ ഗ്രഹിക്കാൻ പ്രാപ്തിയുണ്ടായി. അപ്പൊ ഇവിടെ നമ്മൾ ഗുരുവിന്റെ അനുഗ്രഹത്തിലൂടെയാണ് ശിഷ്യന്മാർക്ക് ഈ അതീന്ദ്രിയമായ ജ്ഞാനം ശരിക്കും ഗ്രഹിക്കാൻ സാധിക്കുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. അതായത് ഇവിടെ നമ്മള് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ശ്രീ നാരദന്റെ കൃപയാൽ ശ്രീ വ്യാസദേവന് ശ്രീമദ് ഭാഗവതം എന്ന മഹാ ഇതിഹാസ കാവ്യം രചിക്കുവാൻ കഴിഞ്ഞു. അതായത് ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് ശിഷ്യന് ആ ഒരു ജ്ഞാനം കിട്ടുകയും അത് എഴുതാൻ, അതായത് ശ്രീമദ് ഭാഗവതം രചിക്കാൻ വ്യാസദേവന് സാധിക്കുകയും ചെയ്തു. വ്യാസദേവന്റെ കൃപയാൽ സുഖദേവ ഗോസ്വാമിക്ക് ഭാഗവത പൊരുൾ ഗ്രഹിക്കാൻ പ്രാപ്തിയുണ്ടായി. അപ്പോ ഗുരുവായിട്ടിരിക്കുന്നത് അച്ഛൻ തന്നെയാണ് അല്ലെ, വ്യാസദേവൻ തന്നെയാണ് സുഖദേവ ബ്രഹ്മർഷിയുടെ ഗുരു. അപ്പൊ അങ്ങനെ ഗുരുവിൽ നിന്നുള്ള അനുഗ്രഹത്തോടു കൂടിയാണ് ശിഷ്യന് ആ ഒരു ജ്ഞാനം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ മുകളിൽ പറയുന്നു, മുക്താത്മാക്കൾ പരമപരിപൂർണതയുമായി ഒന്നായി തീരുക, അതായത് ബ്രഹ്മത്തിൽ ഏകീഭവിക്കുക അല്ലെങ്കിൽ സായുജ്യ മുക്തി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ, അവരും മുക്താത്മാക്കളാണ്. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ഈ ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്ന് വിട്ടാണ് അവര്, പക്ഷെ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ള ലെവലിൽ വരെ അവർക്ക് എത്താൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള ആളുകൾ പോലും വ്യാസദേവനെ പോലുള്ള ശുദ്ധഭക്തന്മാരുടെ സംസർഗത്താൽ, അതായത് ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന മായാവാദികളായിട്ടുള്ള അല്ലെ, അതായത് ഭക്തരല്ലാത്ത ആളുകൾ പോലും ഇത്തരത്തിലുള്ള ഒരു ഭക്തന്റെ സംസർഗത്തിലൂടെ ഭക്തനായി തീരുന്നു എന്നാണ് പറയുന്നത്. ഇതിവിടെ എടുത്തു പറയാൻ കാരണം സുഖദേവ ബ്രഹ്മർഷി ജന്മന മുക്താത്മാവായിരുന്നു, പക്ഷെ അദ്ദേഹം ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധന നടത്തിയിരുന്നില്ല. അദ്ദേഹത്തിന് ബ്രഹ്മം എന്ന തലത്തിൽ മാത്രമേ ആ നോളജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ശ്രീല വ്യാസദേവന്റെ ഭാഗവതം കേട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പറയുന്നു, ശ്രീമദ് ഭാഗവതത്തില് 10ാമത്തെ സ്കന്ധത്തില്
21-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകം, ആ ഒരു ശ്ലോകം ചൊല്ലിയിട്ടാണ് ബർഹാപീഠം നടവരവഭു കർണയോ കർണികാരം വിഭ്രദ്വാസ കനക കപിശം വൈജയന്തിം ച മാലാം രന്ധ്രാൻ വേണോരധരസുതയാ പൂരയന്തോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശദ്ഗീതകീർത്തിഹി. ഈ ഒരു ശ്ലോകം ചൊല്ലിയിട്ടാണ് വ്യാസദേവന്റെ ശിഷ്യന്മാര് ശുകദേവ ബ്രഹ്മർഷിയെ തിരിച്ചു കൊണ്ടുവന്നത്. അതായത് ഈ ശ്ലോകത്തിന്റെ പ്രത്യേകത ബർഹാപീഠം നടവരവഭുവിന് തലയിൽ മയിൽപ്പീലും ഒക്കെ ചൂടി ഭഗവാന്റെ ആകാര ഭംഗി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ശ്ലോകമാണ്. ഇത്രയും സുന്ദരനായിട്ടുള്ള ഒരാളുണ്ടോ ഈ ലോകത്തില്, അതാരാണ് എന്ന് ചോദിച്ചിട്ട് ശുകദേവ ബ്രഹ്മർഷി ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ശ്ലോകം കൂടെ ചൊല്ലുന്നുണ്ട്. അത് 3-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് 23-ാമത്തെ ശ്ലോകമാണെന്നാണ് എന്റെ ഓർമ്മ. അഹോബകീയം സ്തനകാളകൂടം, എനിക്ക് ശ്ലോകം വൈകാട്ട് അറിയില്ല. അഹോബകീയം സ്തനകാളകൂടം, അത് പൂതന ഭഗവാന് വിഷം കലർത്തിയ മുലപ്പാല് കൊടുത്ത് അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി വന്നു. പക്ഷെ ഭഗവാൻ പൂതനയ്ക്ക് ഭൂലോക വൃന്ദാവനത്തില് ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം കൊടുത്തു എന്നാണ് പറയുന്നത്. വെറും മുക്തിയല്ല കൊടുത്തത്, ഭൂലോക വൃന്ദാവനത്തില് ഭഗവാന്റെ അമ്മയുടെ സ്ഥാനത്തിന് ഭഗവാൻ അവരെ സ്വീകരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവർക്ക് മുക്തി മാത്രമല്ല, സായുജ മുക്തിയല്ല പൂതനയ്ക്ക് കിട്ടിയത്, കാരണം അമ്മയുടെ സ്ഥാനം കൊടുത്തു ഭഗവാൻ മുലയൂട്ടിയത് കൊണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും കാരുണ്യവാനായിട്ട് ആരുണ്ട് ഈ ലോകത്തില്? തന്നെ കൊല്ലാൻ വന്ന ഒരു ഘാതകയ്ക്ക് ഒരു അമ്മയുടെ സ്ഥാനം കൊടുത്തിട്ട് ഭഗവാൻ കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്രയും ഒരു കാരുണ്യമുള്ള ആരുണ്ട് ഈ ലോകത്തില് എന്ന് പറഞ്ഞ ആകർഷിതനായി ശുകദേവ ബ്രഹ്മർഷി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭാഗവതം ശ്രവിച്ചുകൊണ്ടാണ് ഇതാരാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഭാഗവതം പഠിക്കാൻ അദ്ദേഹം വരെ ഉണ്ടായത് എന്നാണ് പറയുന്നത്. വ്യാസദേവന്റെ കൃപയാൽ ശ്രീല ശുകദേവ ഗോസ്വാമിക്ക് ഭാഗവത പൊരുൾ ഗ്രഹിക്കാൻ പ്രാപ്തിയുണ്ടായി. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അത്രയധികം ആകർഷകമാകയാൽ ശ്രീല ശുകദേവ ഗോസ്വാമി അവ്യക്തിഗത ബ്രഹ്മത്തിൽ പൂർണ്ണ നിമഗ്നനാകുന്നതിൽ നിന്ന് അനാസക്തനാവുകയും ഭഗവാന്റെ വ്യക്തിഗത സേവനത്തെ നിശ്ചയപൂർവ്വം കൈയേൽക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ശ്രീല വ്യാസദേവനിൽ നിന്ന് ഈ ഒരു അതീന്ദ്രിയമായ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം ശ്രീമദ് ഭാഗവതം അത് കേൾക്കേണ്ട ഈ 2 ശ്ലോകങ്ങളാണ് തുടക്കത്തില് കേട്ട് ആകർഷിതനായത്. ഒരു കാര്യം ഭഗവാന്റെ ആകർഷണം, അതായത് ഭഗവാന്റെ സൗന്ദര്യമാണ് ആദ്യം പറഞ്ഞ ബർഹാപീഠം എന്ന് പറഞ്ഞ ശ്ലോകത്തില് ഭഗവാന്റെ ആ വൈജയന്തി മാലയൊക്കെ ഇട്ടുള്ള ആ ഒരു ആകാര ഭംഗി, അതാണ് ഒന്നാമതായിട്ട് കേട്ടത്. രണ്ടാമതായിട്ട് അദ്ദേഹത്തിന്റെ കാരുണ്യം, തന്നെ കൊല്ലാൻ വേണ്ടി വന്ന ആ ഒരു സ്ത്രീ, രാക്ഷസിയായ സ്ത്രീക്ക് പോലും ഒരു അമ്മയുടെ സ്ഥാനം കൊടുക്കാൻ ഭഗവാൻ ഇല്ലാതെ മറ്റാർക്കും സാധിക്കില്ല അല്ലെ, ആ ഒരു ആകർഷണമാണ് ശുകദേവ ബ്രഹ്മർഷിക്ക് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ വ്യക്തി രൂപത്തിലേക്ക് ആകർഷണം ആർക്ക് വന്നു? ബ്രഹ്മത്തില് ബ്രഹ്മത്തില് വിശ്വാസം ഉണ്ടായിരുന്ന ശുകദേവ ബ്രഹ്മർഷിക്ക് ഭഗവാന്റെ രൂപത്തിലേക്ക് ഭക്തി ഉണ്ടാവുകയും ഭഗവാനിൽ ആസക്തനാവുകയും ചെയ്തു ശുകദേവ ബ്രഹ്മർഷി. പരമ്പൊരുളിന്റെ അവ്യക്തിഗത ബ്രഹ്മ സവിശേഷതയിൽ നിരതനായി അത്രയധികം സമയം വെറുതെ പാഴാക്കി കളഞ്ഞു എന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് നിരപേക്ഷ സത്യത്തിന്റെ അവ്യക്തിഗത തത്വത്തിൽ നിന്നും പ്രായോഗികമായി അദ്ദേഹം തീർത്തും പിന്മാറി. അപ്പോ അവ്യക്തിഗത ബ്രഹ്മത്തിൽ നിന്നും ഭഗവാന്റെ വ്യക്തി രൂപത്തിലേക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ആര് തയ്യാറായി? ശുകദേവ ബ്രഹ്മർഷി തയ്യാറായി എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവ്യക്തിഗത ബ്രഹ്മത്തെക്കാൾ അധികതരമായി വ്യക്തിഗത സവിശേഷതയിൽ അദ്ദേഹം അതീന്ദ്ര പരമാനന്ദത്തെ അനുഭവ സിദ്ധമാക്കി. ആ സമയം മുതൽ അദ്ദേഹം സ്വയം വിഷ്ണു ജനങ്ങൾക്ക് അഥവാ ഭഗവത് ഭക്തർക്ക് അതിപ്രിയങ്കരനായി തീർന്നു എന്ന് മാത്രമല്ല, വിഷ്ണു ജനങ്ങൾ അദ്ദേഹത്തിനും വളരെ പ്രിയങ്കരായി തീർന്നു. അപ്പോ ഈ അതീന്ദ്രിയ ആനന്ദം, അത് കമ്പാരിസൺ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. അതായത് കാലിക്കുളമ്പടിയിലെ വെള്ളം, അതിനോടാണ് മഹാസാഗരമാണ് ഭക്തന്മാർക്ക്, ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് കിട്ടുന്ന അതീന്ദ്രിയ ആനന്ദം എന്ന് പറയുന്നത് മഹാസാഗരത്തോടാണ് തുലനം ചെയ്യുന്നത്. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കാലിക്കുളമ്പടിയിലെ വെള്ളത്തിന്റെ അത്ര മാത്രമേ ഒരു ബ്രഹ്മത്തിന്റെ തലത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ആനന്ദം ലഭിക്കുന്നുള്ളൂ. അതായത് രണ്ടിലും ആനന്ദമുണ്ട്, പക്ഷെ ബ്രഹ്മത്തിന്റെ തലത്തിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ ആനന്ദമാണെങ്കിൽ, ഭഗവാന് വ്യക്തിരൂപത്തിൽ ആരാധിച്ച് ഭഗവാന് സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദം എന്ന് പറയുന്നത് മഹാസാഗരം പോലെ അത്രയും വലുതാണ്. അതാണ് ആ വ്യത്യാസം. അങ്ങനെ ആ ആനന്ദം അനുഭവിച്ച ഭക്തന്മാർക്ക് അതിപ്രിയങ്കരനായി തീർന്നു, പരമാനന്ദത്തെ അനുഭവ സിദ്ധമാക്കി. അതായത് ശുകദേവ ബ്രഹ്മർഷി ആ ഒരു പരമാനന്ദം അനുഭവിച്ചു.
അതുമുതൽ അദ്ദേഹം വിഷ്ണു ജനങ്ങൾക്ക്, അതായത് ഭഗവാന്റെ ഭക്തന്മാർ പ്രിയപ്പെട്ടവനായി തീർന്നു എന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ് നമുക്കറിയാം, ഇപ്പോ പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതമാണ് ഉപദേശിച്ചു കൊടുക്കുന്നത് അല്ലെ. അങ്ങനെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നവര് ഭഗവാന്റെ ഭക്തന്മാർക്ക് പ്രിയങ്കരായിരിക്കും, അവർക്ക് പ്രിയങ്കരനായി തീർന്നു ശുകദേവ ബ്രഹ്മർഷി എന്നാണ് ഇവിടെ പറയുന്നത്. ജീവസത്തകളുടെ വ്യക്തിത്വത്തെ ഹനിക്കാൻ ഇഷ്ടപ്പെടാത്തവരും ഭഗവാന്റെ വ്യക്തിഗത സേവകരാകണമെന്ന് ആഗ്രഹിക്കുന്നവരുമായ ഭഗവത് ഭക്തർ അവ്യക്തിഗതവാദികളെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ പരമ്പൊരുളുമായി ഐക്യം പ്രാപിക്കാൻ ആകാംക്ഷിക്കുന്ന അവ്യക്തിഗതവാദികളാകട്ടെ ഭഗവത് ഭക്തരുടെ മൂല്യം നിർണയിക്കുന്നതിൽ അസമർത്ഥരാണ്. ആകയാൽ സ്മരണാതീത കാലം മുതൽ ഈ ഇരു അതീന്ദ്രിയ തീർത്ഥാടകരും ചിലപ്പോഴൊക്കെ പ്രതിയോഗികളായി തീരാറുണ്ട്. അന്യഥ ആത്യന്തികമായ വ്യക്തിഗത അവ്യക്തിഗത സാക്ഷാത്കാരങ്ങൾ കാരണം ഇരു കൂട്ടരും മറുവിഭാഗത്തിൽ നിന്നും വിഭിന്നരായി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇവിടെ വ്യക്തിഗതവാദികളെയും അവ്യക്തിഗതവാദികളെയും കുറിച്ചാണ് പറയുന്നത്. ഭഗവാന് രൂപമില്ല എന്ന് പറയുന്ന അവ്യക്തിഗതവാദികളും ഭഗവാന് രൂപമുണ്ട്, ആ രൂപത്തിൽ നമ്മള് ഭഗവാന് സേവനം ചെയ്താൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. നിങ്ങൾ എനിക്ക് ഒരു ഇലയോ പൂവോ കായോ ജലമോ തന്നാലും ഞാനത് എങ്ങനെ തന്നാല് ഭക്തിപൂർവം അല്ലെ, ഭക്തിപൂർവം സ്നേഹത്തോടെ നമ്മൾ ഭഗവാനോടുള്ള ഇഷ്ടത്തോടു കൂടി കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി അല്ലാതെ ഒരു ബ്രഹ്മത്തിന് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സേവനം ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഇലയോ പൂവോ കായോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഒന്നുമില്ല, ഒരു രൂപ പോലും ഇല്ല. അങ്ങനെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ കൂട്ടര്, അതായത് അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും രണ്ടുപേരും തമ്മിൽ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ടുപേരും അതീന്ദ്രിയരാണ്, പക്ഷെ ഒരു കൂട്ടര് താഴേക്കടയിലാണ്. അതുകൊണ്ട് അവര് അതായത് വ്യക്തിഗത ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതിനെ എഗൻസ്റ്റ് ആയിട്ട് അവർ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തു വന്നത്. ഇരുകൂട്ടരും മറുവിഭാഗത്തിൽ നിന്നും വിഭിന്നരായി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അവർ മിങ്കിൾ ചെയ്യാറില്ല ഒരിക്കലും. ആകയാൽ ശ്രീ സുഖദേവ ഗോസ്വാമിക്കും ഭക്തരോട് പ്രീതി ഇല്ലാതിരുന്നതായി തോന്നുന്നു. എന്നാൽ അദ്ദേഹം സ്വയം ഒരു തികഞ്ഞ ഭക്തനായി തീർന്നത് മുതൽ വിഷ്ണു ജനങ്ങളുടെ അതീന്ദ്രിയ സംസർഗം അദ്ദേഹം സദാ ആഗ്രഹിച്ചു. അതായത് ഇവിടെ പറഞ്ഞു വരുന്നത്, ശുകദേവ ബ്രഹ്മർഷി തുടക്കത്തില് ബ്രഹ്മവാദിയായിരുന്നു അല്ലെ, ബ്രഹ്മവാദി, അതായത് അവ്യക്തിഗതവാദിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്താ ചെയ്തത്? തന്റെ അച്ഛൻ, അദ്ദേഹം ആരാണ്? സ്വയം ഭഗവാന്റെ തന്നെ അവതാരമാണല്ലേ, കൃഷ്ണദ്വൈപായ വ്യാസൻ എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വീട് വിട്ടു പോവാണ് ആര് ചെയ്തത്? ശുകദേവ ബ്രഹ്മർഷി. അപ്പൊ അദ്ദേഹം ബ്രഹ്മത്തിന്റെ ആ ഒരു തലത്തിലായതുകൊണ്ട് അവർക്ക് ഭക്തന്മാരോട് ഒരു അകൽച്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭക്തന്മാരുടെ സംസർഗത്തിന് പോലും ആഗ്രഹിച്ചില്ല. അവരെ പോലും ആരായിട്ടാണ് ചിന്തിച്ചത്? ഭൗതികമായിട്ടുള്ള ആളുകളായിട്ടാണ് ചിന്തിച്ചത്. പക്ഷെ എപ്പോഴും തൊട്ട് ഭാഗവതത്തിൽ അട്രാക്ഷൻ വന്നുവോ അപ്പൊ തൊട്ട് ഭഗവത് ഭക്തന്മാരുടെ സംസർഗം ആരാഗ്രഹിച്ചു? ശുകദേവ ബ്രഹ്മർഷി ആഗ്രഹിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭക്തനായി തീർന്നത് മുതൽ വിഷ്ണു ജനങ്ങളുടെ അതീന്ദ്രിയ സംസർഗം അദ്ദേഹം സദാ ആഗ്രഹിച്ചു. അദ്ദേഹം ഒരു വ്യക്തിഗതനായ ഭാഗവതനായി തീർന്ന ശേഷം വിഷ്ണു ജനങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന്റെയും സംസർഗം ഇഷ്ടപ്പെട്ടു. അപ്രകാരം പിതാവും പുത്രനും അതീന്ദ്രിയ ബ്രഹ്മജ്ഞാനത്തിൽ സർവദാ പൂർണ്ണ അഭിജ്ഞരായിരുന്നു. അനന്തരം ഇരുവരും പരമപുരുഷനായ ഭഗവാന്റെ വ്യക്തിഗത സവിശേഷതകളിൽ പൂർണ്ണ നിമഗ്നരായി തീരുകയും ചെയ്തു. അങ്ങനെ എപ്രകാരമാണ് ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവത ആഖ്യാനങ്ങളിൽ ആകർഷകനായി തീർന്നത് എന്ന ചോദ്യത്തിന് ഈ ശ്ലോകത്തിൽ പരിപൂർണമായി ഉത്തരമേകിയിരിക്കുന്നു. അപ്പോ ഇവിടെ വ്യക്തമായിട്ട് എങ്ങനെയാണ് ശുകദേവ ബ്രഹ്മർഷി ഭാഗവതത്തിൽ ആകർഷകനായത് എന്ന് വ്യക്തമായി സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ ഒരു അറിവ് കിട്ടിയതിനു ശേഷം ശുകദേവ ബ്രഹ്മർഷിക്ക് ഭക്തന്മാരോടും ഭക്തന്മാർക്ക് ശുകദേവ ബ്രഹ്മർഷിയോടും ഒരു ആകർഷണം, ഒരു സന്തോഷം, അവരുടെ ആ ഒരു സംഘം അത് ഭക്ത സംഘമായി മാറി അല്ലെ. അതിലൊരു അതീന്ദ്രിയ ആനന്ദം അവർ അനുഭവിച്ചിരുന്നു. അവര് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തില്, വ്യക്തിഗത സേവനത്തില് നിരതരായി എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിതോധരാജർഷേ ജന്മകർമ്മ വിലാപനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം ഭക്ഷ്യേ കൃഷ്ണ കഥോദയം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിതോധരാജർഷേ
സംസ്ഥാം ച പാണ്ഡുപുത്രാണാം ഭക്ഷ്യേ കൃഷ്ണ കഥോദയം. സംസ്ഥാനം ച പാണ്ഡുപുത്രാണാം ഭക്ഷ്യേ കൃഷ്ണകഥോദയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരീക്ഷിത് രാജാവിന്റെ കഥ അപ്രകാരം രാജർഷേഹേ രാജാക്കന്മാരിൽ ഋഷിയായ രാജാവിന്റെ ജന്മ ജനനം കർമ്മ കർമ്മങ്ങൾ വിലാപനം മോചനം സംസ്ഥാം ലോകപരിത്യാഗം ച പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രരുടെ ഭക്ഷ്യേ ഞാൻ അരുളി ചെയ്യാം കൃഷ്ണകഥ ഉദയം പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ അതീന്ദ്രിയ വർണ്ണനങ്ങൾക്ക് കാരണമാകുന്ന വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാക്കിച്ച് ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരെ സൂത ഗോസ്വാമി ഇപ്രകാരം അഭിസംബോധന ചെയ്തു. ഞാനിപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയവും ആഖ്യാനങ്ങളും രാജർഷിയായ പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം കർമ്മം മോക്ഷം എന്നീ വിഷയങ്ങളും കൂടാതെ പാണ്ഡുപുത്രരുടെ ലോക ജീവിത പരിത്യാഗത്തിന്റെ വിഷയങ്ങളെ കുറിച്ചും പ്രതിപാദിക്കാൻ ആരംഭിക്കാം. അപ്പോ ഇവിടെ ശ്രീമദ് ഭാഗവതം സ്റ്റാർട്ട് ചെയ്യല്ലേ. ഇതുവരെ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞു അല്ലെ, ഓരോ സന്ദർഭം എങ്ങനെയാണ് ഭാഗവതം രചിക്കാനിടയായ സന്ദർഭം ഓരോന്നും ഇങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോ ശരിക്കും ഭാഗവതം സ്റ്റാർട്ട് ചെയ്യാണ്. എന്താ അവിടെ പറയുന്നത്? ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരെ സൂത ഗോസ്വാമി പ്രകാരം അഭിസംബോധന ചെയ്തു. ഞാനിപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയവും ആഖ്യാനങ്ങളും രാജർഷിയായ പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം കർമ്മം മോക്ഷം എന്നീ വിഷയങ്ങളും കൂടാതെ പാണ്ഡുപുത്രരുടെ ലോക ജീവിത പരിത്യാഗത്തിന്റെ വിഷയങ്ങളെ കുറിച്ചും പ്രതിപാദിക്കാം. അതായത് പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം കർമ്മം മോക്ഷം അതിന്റെ ഒപ്പം തന്നെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ അതീന്ദ്രിയമായ ആഖ്യാനങ്ങളും ഒക്കെ ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്യാം. കൂടെ പാണ്ഡുപുത്രരുടെ ജീവിതത്തിന്റെ പരിത്യാഗത്തിന്റെ വിഷയങ്ങളെ കുറിച്ചും ഞാൻ പ്രതിപാദിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പറഞ്ഞു തുടങ്ങുകയാണ്. പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം തൊട്ട് തുടങ്ങുകയാണ് സൂത ഗോസ്വാമി. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ച് വിഭിന്ന തരം ജീവസത്തകളുടെ മധ്യേ സ്വയം അവതരിക്കുവാനും അവരോടൊപ്പം നിത്യകർമ്മങ്ങളിൽ ഏർപ്പെടുവാനും തക്കവണ്ണം പതിതാത്മാക്കളോട് കൃപയുള്ളവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട പുരാതനമോ നവീനമോ ആയ ഏത് ചരിത്ര സത്യത്തെയും ഭഗവാന്റെ അതീന്ദ്രിയ ആഖ്യാനമായി മനസ്സിലാക്കണം. കൃഷ്ണൻ ഇല്ലെങ്കിൽ പുരാണങ്ങളും മഹാഭാരതവും പോലുള്ള സർവ്വവിധ അനുബന്ധ സാഹിത്യങ്ങളും വെറും കഥകൾ അഥവാ ചരിത്ര സത്യങ്ങൾ മാത്രമാകുന്നു. എന്നാൽ കൃഷ്ണൻ ഉൾപ്പെടുന്ന പക്ഷം അവ അതീന്ദ്രിയങ്ങളായി തീരുകയും അവ ശ്രവിക്കുന്ന തൽക്ഷണം നാം ഭഗവാനുമായി അതീന്ദ്രിയമായ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമാണ്. ഭാഗവതം ഒരു അമലം പുരാണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത് അല്ലെ. പക്ഷേ ഭഗവാൻ അതിലില്ല എങ്കിൽ അത് എന്ത് മാത്രമേ ആവുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അത് വെറും ഒരു ചരിത്ര സംഭവം, അല്ലെങ്കിൽ നമ്മൾ കുറെ ഹിസ്റ്ററി ഒക്കെ പഠിക്കാറുണ്ട് അല്ലെ, അതുപോലെ ഒരു കാര്യം മാത്രമേ ആകുമായിരുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ ഉള്ളത് കൊണ്ട് തന്നെ ഇതെന്തായി മാറി? ഇത് അതീന്ദ്രിയ സാഹിത്യമായി മാറി എന്നാണ് പറയുന്നത്. ഇതിലുള്ളതും കഥകളാണ് അല്ലെ. നമ്മൾ കുറെ കഥകൾ നോവലുകളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടോ, അതുപോലെ ഇതിലും നമുക്ക് എന്താണ് പിന്നെ ഹിസ്റ്ററിക്കൽ ആയിട്ട് തോന്നാം അല്ലെ. ഹിസ്റ്ററി മുമ്പേ ഉള്ള ആളുകളായതുകൊണ്ട് നമ്മൾ ഹിസ്റ്ററി എന്ന് പറയും അല്ലെ. പക്ഷെ ഭഗവാൻ ഇതിലുള്ളത് കൊണ്ട് തന്നെ ഇത് എന്ത് സാഹിത്യമായി മാറി? അതീന്ദ്രിയ സാഹിത്യമായി മാറി. അപ്പൊ അത് ശ്രവിക്കുന്ന പക്ഷം നമ്മുടെ ഉള്ളിലുള്ള എല്ലാ എന്താ പറയാ മലം, അതായത് വേസ്റ്റ് ഒക്കെ നമുക്ക് പുറന്തള്ളിയിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് പ്രോഗ്രസ് ചെയ്യാനാണ് സാധിക്കുക. അവ ശ്രവിക്കുന്ന തൽക്ഷണം നാം ഭഗവാനുമായി അതീന്ദ്രിയമായ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ശാസ്ത്രം ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മള് ഭഗവാനുമായിട്ട് സമ്പർക്കത്തിലാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ പറയുന്നു വിഭിന്ന തരം ജീവസത്തുക്കളുടെ മധ്യ സ്വയം അവതരിക്കുവാനും അവരോടൊപ്പം നിത്യകർമ്മങ്ങളിൽ ഏർപ്പെടുവാനും തക്കവണ്ണം പതിതാത്മാക്കളോട് കൃപയുള്ളവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഈ ഭൂമിയിൽ നമ്മുടെ ഒപ്പം അവതരിച്ച് നമ്മളെ ഒക്കെ ഉയർത്തിക്കൊണ്ടുപോകാൻ ഭഗവാൻ കാരുണ്യമൂർത്തിയാണ്. അത്രയും കാരുണ്യമാണ് ഭഗവാൻ. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ് അല്ലെ. പക്ഷെ എന്നാൽ പോലും ഭഗവാൻ ഓരോ ജീവസത്തയോടും സ്പെഷ്യൽ കെയർ, സ്പെഷ്യൽ അറ്റൻഷൻ ആണ്. നമ്മുടെ വീട്ടില് നമുക്കൊരു 10 കുട്ടികൾ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ കുട്ടികൾക്ക് സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റില്ല അല്ലെ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എത്ര മക്കളുണ്ടെങ്കിലും, നമ്മൾ എത്ര ജീവാത്മാക്കൾ ഉണ്ടെങ്കിലും അവർക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ കെയർ കൊടുക്കാൻ ഭഗവാന് സാധിക്കും എന്നുള്ളതാണ് ഭഗവാന്റെ കാരുണ്യത്തിന്റെ ആ ഒരു മഹത്വം എന്ന് പറയുന്നത്.
ശ്രീമദ് ഭാഗവതവും ഒരു പുരാണമാകുന്നു. എന്നാൽ ഈ പുരാണത്തിന്റെ സവിശേഷ പ്രാധാന്യം എന്തെന്നാൽ ഇത് ഭഗവത് ചരിതങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ്, അല്ലാതെ വെറും അനുബന്ധ ചരിത്ര സത്യങ്ങൾ മാത്രമല്ല. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു കളങ്കരഹിതമായ പുരാണം എന്ന് ശ്ലാഘിച്ചു സമർപ്പിച്ചിരിക്കുന്നു. പ്രഥമ സ്കന്ധങ്ങളെ മനസ്സിലാക്കാതെ ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ഭഗവത് ലീലകളെ തൽക്ഷണം ആസ്വദിക്കാൻ അഭിലഷിക്കുന്ന അല്പജ്ഞാനികളായ ഒരു വിഭാഗം ഭാഗവത പുരാണ ഭക്തരുണ്ട്. മറ്റ് സ്കന്ധങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാനുമായി യാതൊരു ബന്ധവുമില്ലെന്ന അബദ്ധധാരണയിലാണ് അവർ. അപ്രകാരം ബുദ്ധിപരമല്ലാതെ അധികതരമായ വിഡിതത്തോടു കൂടി അവർ ഭാഗവതം ദശമസ്കന്ധ അധ്യയനം നടത്തുന്നു. അപ്പോ ഇവിടെ പറയുന്നത് ഇതും ഒരു പുരാണമാണ് അല്ലെ, ശ്രീമദ് ഭാഗവതവും ഒരു പുരാണമാണ്. പക്ഷെ അതൊരു സാധാരണ പുരാണമല്ല. ഭഗവാൻ ഇതിലുള്ളത് കൊണ്ട്, ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടും ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിച്ചിട്ടുമാണ് ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഇതിനെ അമലം പുരാണം അല്ലെ, കളങ്കരഹിതമായ പുരാണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നു, ചില ആളുകള് പ്രഥമ സ്കന്ധത്തിലൊന്നും ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, ഭഗവാന്റെ ലീലകളൊക്കെ 10ാമത്തെ സ്കന്ധത്തിലല്ലേ എന്ന് പറഞ്ഞ് ചാടി 10ാമത്തെ സ്കന്ധം വായിക്കാൻ തുടങ്ങും. പക്ഷെ അവര് തെറ്റായ രീതിയിലാണ് പോകുന്നത്. കാരണം ഈ ഭാഗവതം രചിക്കുമ്പോൾ വ്യാസദേവൻ സ്വയം ഭഗവാന്റെ അവതാരമാണ് നമുക്കറിയാം അല്ലെ. ഇപ്പൊ നമ്മളെ ഭഗവാന്റെ ലീലകളിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ കുറെ പടിപടിയായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ പ്രോഗ്രസ് ചെയ്യാനുണ്ട് അല്ലെ. അതിനു വേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പാണ് 1ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ആ 10ാമത്തെ സ്കന്ധത്തിൽ എത്തുമ്പോഴേക്കും ഭഗവാന്റെ ലീലകൾ കേൾക്കുമ്പോൾ നമുക്ക് അത് ആ ഒരു രീതിയിൽ അതീന്ദ്രിയമായിട്ടുള്ള ഒരു സാഹിത്യം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കുറെ കുട്ടികളുടെ കഥകൾ കേൾക്കുന്ന പോലെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തെറ്റായ രീതിയിലായിരിക്കും നമ്മൾ അതിനെ വ്യാഖ്യാനം കൊടുക്കുക. അപ്പൊ ഒരിക്കലും നമ്മൾ ചാടി കയറി 10ാമത്തെ സ്കന്ധത്തിൽ ഭഗവത് ലീലകൾ ശ്രവിക്കാൻ പോകരുത്. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ശ്രീല പ്രഭുപാദര് ശ്രീ കൃഷ്ണ പറഞ്ഞിട്ടൊരു കൃഷ്ണ ബുക്ക് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിലെ സ്റ്റോറീസ് വായിക്കാം. പക്ഷെ ഭാഗവതം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വേണം പ്രോഗ്രസ് ചെയ്യാൻ എന്നാണ് പറയുന്നത്. ഡയറക്റ്റ് ദശമസ്കന്ധത്തിലേക്ക് പോകാൻ പാടില്ല. മറ്റുള്ള സ്കന്ധങ്ങളും ദശമസ്കന്ധത്തിന്റെ അത്ര തന്നെ പ്രാധാന്യമുള്ളതാണ് ഇവിടെ പഠിതാക്കളോട് സവിശേഷമായി അരുളി ചെയ്തിരിക്കുന്നു. അതുപോലെ നമ്മളൊക്കെ ഭാഗവതം വായിച്ചത് കൊണ്ട് പറയാണ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കന്ധം എന്ന് പറയുന്നത് 1ാമത്തെ സ്കന്ധമാണ്. ഏറ്റവും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സ്കന്ധം 1ാമത്തെ സ്കന്ധമാണ്. അപ്പോ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ നമ്മൾ പോകണം ഭാഗവതത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ. അത് നമ്മൾ ഓരോന്നും ഓരോ ഇത് പറയും. ഭഗവാന്റെ പാദമാണ് ആദ്യത്തെ 1ഉം 2ഉം സ്കന്ധങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ പാദമാണ്. നമ്മൾ നേരിട്ട് ഭഗവാന്റെ ഫേസ് ആണ്, മുഖമാണ് 10ാമത്തെ സ്കന്ധം. ഇപ്പൊ ഭഗവാനെ നോക്കുമ്പോൾ നമ്മൾ പാദങ്ങളിൽ നിന്ന് തുടങ്ങി മുകളിലോട്ടേക്കാണ് ഭഗവാന് ദർശനം എടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ വേണം നമ്മൾ ഭാഗവതത്തെയും അപ്രോച്ച് ചെയ്യാനായിട്ട്. മറ്റ് നവസ്കന്ധങ്ങളുടെയും സാരം പൂർണ്ണമായും ഗ്രഹിക്കാതെ ദശമസ്കന്ധത്തിന്റെ പ്രതിപാദ്യ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ആരും തന്നെ പരിശ്രമിക്കരുത്. കൃഷ്ണനും പാണ്ഡവരെ പോലുള്ള അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തരും ഒരേ തലത്തിലാണ്. എല്ലാ രസങ്ങളിലുമുള്ള തന്റെ ഭക്തരില്ലാതെ കൃഷ്ണനില്ലാതെ പാണ്ഡവരെ പോലുള്ള ശുദ്ധ ഭക്തരോ ഇല്ല. ഭക്തരും കൃഷ്ണനും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല അവരെ വേർപെടുത്താൻ സാധ്യമല്ല. ആകയാൽ അവരെ കുറിച്ചുള്ള സംഭാഷണങ്ങളൊക്കെ തന്നെ കൃഷ്ണകഥ അഥവാ ഭഗവത് സംബന്ധ വിഷയങ്ങളാണ്. അപ്പോ ഇവിടെ ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ് ആര്? പാണ്ഡവര് അല്ലെ. ഇവിടെ സൂത ഗോസ്വാമി പറയാൻ തുടങ്ങുന്നത് ആരുടെ കഥയാണ്? പരീക്ഷിത് മഹാരാജാവിന്റെയും പാണ്ഡവരുടെയും കഥയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. പരീക്ഷിത് മഹാരാജാവും ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. പരീക്ഷിത് മഹാരാജാവ് ഗർഭത്തിലിരിക്കുമ്പോ തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ട് ഭഗവാനെ കണ്ടതാണ് അല്ലെ. ചതുർബാഹു ആയിട്ടുള്ള വിഷ്ണുമൂർത്തിയെ കണ്ടിട്ടാണ് അദ്ദേഹം വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിഷ്ണുരാധൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് വിഷ്ണുരാധൻ എന്ന്. അപ്പോ പരീക്ഷിത് മഹാരാജാവ് ഒരു ശുദ്ധഭക്തനാണ്, പാണ്ഡവരൊക്കെയും ശുദ്ധഭക്തനാണ്. അപ്പൊ അവരെ കുറിച്ചുള്ള ജ്ഞാനവും അവരെ കുറിച്ചുള്ള കഥകളും ഒക്കെ എന്താണ്? ഭഗവാന്റെ കഥകൾ പോലെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ കേട്ട് വേണം നമ്മൾ ഭഗവാനെ കുറിച്ച് 10ാമത്തെ സ്കന്ധത്തിൽ എത്തി ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ നമ്മൾ മെച്യൂരിറ്റി വരണം അല്ലെ. നമ്മൾ ശരിക്കും ആ മെച്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്കന്ധങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ട് 10ാമത്തെ സ്കന്ധത്തിൽ. അല്ലെങ്കിൽ പരീക്ഷിത് മഹാരാജാവ് ഇനി 7 ദിവസമേ ആയുസുള്ളൂ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഭാഗവതം കേൾക്കുന്നത് അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ സുഖദേവ ബ്രഹ്മർഷിക്ക് നേരിട്ട് 10ാമത്തെ സ്കന്ധം പറഞ്ഞു കൊടുത്തൂടെ? അദ്ദേഹം എന്തിനാണ്
ഈ 1, 2, 3, 4, 5, 6, 7, 8, 9 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം നമ്മളെ ആ 10ാമത്തെ സ്കന്ധത്തിൽ എത്തുമ്പോൾ ഭഗവാന്റെ ലീലകൾ കേൾക്കുമ്പോൾ നമുക്ക് ആ ഭഗവാനോട് പ്രേമഭക്തി ഉണ്ടാവണം. ആ ഒരു തലത്തിലേക്ക് നമ്മളെ ഉയർത്താൻ വേണ്ടിയാണ് ഈ ബാക്കിയുള്ള 9 സ്കന്ധങ്ങളും ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കഥകളൊന്നും ഇന്റർലിങ്ക്ഡ് ആയിക്കൊള്ളണം എന്നില്ല. അതായത് ഓരോ സ്കന്ധത്തിലും ചിലപ്പോൾ ഓരോ അധ്യായത്തിലും ഡിഫറെന്റ് ആവാം. പക്ഷെ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ പ്രേമഭക്തിയിലേക്ക് ഉയർത്തുന്ന രീതിയിൽ, ഒരു സാധാരണ കേൾവിക്കാരനിൽ നിന്ന് ഒരു പ്രേമഭക്തിയോടുകൂടി ഭഗവാനോട് പൂർണ്ണ ഇഷ്ടത്തോടു കൂടി നമ്മൾ കേൾക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന രീതിയിലാണ് ശ്രീമദ് ഭാഗവതത്തിലെ സ്കന്ധങ്ങളും അധ്യായങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് വ്യാസദേവൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्य गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. हरे कृष्णा माताजी, हरे हरे कृष्णा कृष्ण माताजी, प्रणाम. हरे कृष्णा हरे कृष्णा. प्रणाम.